ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഫാൻ എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള വളരെ ചെറിയ ഉപകരണങ്ങൾ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒത്തിരി വലിയ വിലക്കൂടിയ സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ ഫാനിൻ്റെ അകത്ത് പൊടിയെല്ലാം കയറി നമ്മൾ മൊത്തം അതൊരുമാതിരി ഫാനിൻ്റെ പെയിൻ്റ് എല്ലാം ഇളകി പോകുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫാൻ ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഫാൻ മൊത്തം പെയിൻ്റ് ഉൾപ്പെടെ ആ പൊടിയായിട്ട് മൊത്തം പോകുന്നതായിരിക്കും. കാലക്രമേണ അങ്ങനെ ഫാൻ വളരെ വൃത്തികേടായിട്ട് പോവുകയും ചെയ്യുന്നു. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പണിയാണ് ഈ ഫാൻ ക്ലീനിങ് എന്ന് പറയുന്നത്. ക്ലീനിങ് എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഹൈറ്റുള്ളവർക്കും ഹൈറ്റില്ലാത്തവർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഈ ഫാൻ ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫാൻ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് എങ്ങനെ വീട്ടിൽ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വളരെ കുറച്ച് സാധനം മതി. വീടുകളിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഫാൻ ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിവിടെ ഫാൻ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു PVC പൈപ്പാണ്. പിന്നെ ഹാങ്കർ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു പീസ് ബെഡ്ഷീറ്റ്, അതുപോലെ ഇൻസുലേഷൻ ടേപ്പ്. ഇതെല്ലാം ഉപയോഗിച്ചാണ് ഞാനിവിടെ ഫാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൈപ്പിന് പകരം നമ്മൾ തറ ക്ലീൻ ചെയ്യുന്ന മോപ്പ് ഉണ്ടല്ലോ, ആ മോപ്പിൻ്റെ ആ പൈപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതെല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആദ്യം ഫാൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഫാന്. കണ്ടോ, ഇതിൽ നിറയെ പൊടി കയറിയിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് കളർ ഫാൻ കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഫാൻ ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ക്ലീൻ ചെയ്താണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഈ പൊടി പിടിക്കുന്നത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. പൈപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ആങ്കർ നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിതാ നന്നായിട്ട് ഇൻസുലേഷൻ ചെയ്ത് നല്ല രീതിയിൽ ടൈറ്റ് ആക്കി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അതിനുശേഷം ഈ കാണുന്ന പോലെ ഹാങ്കറിൻ്റെ ഓരോ സൈഡിലും നന്നായിട്ട് തുണി ചുറ്റിയിട്ട് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത് അതിൽ ഓരോ സ്ഥലത്തും കെട്ടി വെക്കുകയും ചെയ്യണം.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ 3 സൈഡിലും നന്നായിട്ട് തുണിയെല്ലാം ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫാൻ ക്ലീൻ ചെയ്യുന്ന ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫാൻ ക്ലീൻ ചെയ്ത് നോക്കാം. ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീടുകളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.